നമസ്കാരം, ഞാൻ ഉമ്മക്കുട്ടിയാണ്. ഇപ്പൊ ടി വിയിലും പത്രത്തിലും പിന്നെ അച്ഛൻ്റെ അമ്മയുടെ സോഷ്യൽ മീഡിയയും വാട്സപ്പും ഒക്കെ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കൊറോണയെ കുറിച്ചാണ്. അപ്പോ ടി വിയിലും പത്രത്തിലേക്കാളും കൂടുതൽ വരുന്നത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെയാണ്. ഇപ്പൊ കുറേ നല്ല കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പോ എന്തൊക്കെയാണ് നമ്മൾ കൈ കഴുകേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് കൈ കഴുകേണ്ടത്, എങ്ങനെയാണ് പൊതുസ്ഥലത്ത് പോവാതിരിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പക്ഷെ അതിൽ കൂടുതൽ വരുന്നത് തെറ്റായ ഇൻഫർമേഷൻസ് ആണ്. കൊറോണ കാലത്ത് കുറേ നുണകൾ, ഈ കൊറോണയെക്കാളും വലിയ ഭീകരമാകും ഈ കുറേ നുണകൾ. അപ്പോൾ ആ കുറേ നുണകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ തെറ്റായ ഇൻഫർമേഷൻ എന്താന്ന് വെച്ചാൽ, അന്തരീക്ഷ താപനില കൂടിയ സ്ഥലത്ത് കൊറോണ വരില്ല എന്നതാണ്. അപ്പോൾ അന്തരീക്ഷ താപനില, ഇപ്പോൾ കേരളത്തിൽ തന്നെ അന്തരീക്ഷ താപനില കൂടിയതാണ്, എന്നിട്ടും കേരളത്തിൽ കൊറോണ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അന്തരീക്ഷ താപനില കൂടിയ ഒരുപാട് സ്ഥലങ്ങളിൽ കൊറോണ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്തരീക്ഷ താപനില കൂടിയ സ്ഥലത്ത് കൊറോണ കേസ് വരില്ല എന്നതിന് ശാസ്ത്രീയമായിട്ട് അടിത്തറയൊന്നും ഇല്ല. അടുത്തത് പറയുമ്പോൾ തന്നെ നമുക്ക് കേട്ട ചിരിയൊക്കെ വരും. ഈ പശുവിൻ്റെ ഗോപൂത്രം കുടിക്കുക, ചാണകം എടുത്ത് ദേഹത്ത് പുരട്ടുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊറോണ വരില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും പിന്നാലെ ഒരിക്കലും പോകരുത്. അങ്ങനെ അത് ചെയ്ത് കൊറോണ വരില്ല എന്നുള്ളൊരു പിന്നാലെ ഒരിക്കലും പോകരുത്. അത് തെറ്റായ ഒരു കാര്യമാണ്. അടുത്ത എന്താന്ന് വെച്ചാൽ, നമ്മൾ കൈ കഴുകുന്ന, ഇപ്പോൾ കൊറോണ കാലത്ത് ഹാൻഡ് സാനിറ്റൈസറൊക്കെ അവശ്യ സാധനങ്ങളാണല്ലോ. അപ്പോൾ ഈ കൈ കഴുകുന്ന ഈ ഹാൻഡ് സാനിറ്റൈസറിൽ ആൽക്കഹോൾ കുറച്ചുണ്ട്, കുറച്ച് ആൽക്കഹോളുണ്ട്. അപ്പോൾ ചിലവർ പറയും ഈ ആൽക്കഹോൾ കുടിച്ചാൽ നമുക്ക് കൊറോണ വരില്ല എന്ന്. ഈ ആൽക്കഹോൾ കുടിച്ചാൽ നമ്മൾ ഒന്നല്ലാതെ നമുക്ക് വേറെ അസുഖം വരുമെന്നല്ലാതെ അത് അതുകൊണ്ട് കൊറോണേനെ നേരിടാനൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പൊ ചില ആളുകൾ അറിഞ്ഞിട്ടുണ്ട്, വ്യാജ വൈദ്യന്മാർ, എന്താ പറയുക, കൊറോണ അങ്ങനെ എന്തെങ്കിലും മാരക രോഗം വന്നു കഴിഞ്ഞാൽ അപ്പൊ പറയും ഈ ഇതിന് ഈ ഇന്ന ഇല കഴിച്ചാൽ ഈ കൊറോണ വരില്ല, അല്ലെങ്കിൽ ഇന്ന ചെടിയുടെ ഈ കായ കഴിച്ചാൽ ഈ കൊറോണ വരില്ല എന്ന്. സത്യത്തിൽ കൊറോണ ഒരു പുതിയ രോഗമാണ്, അതിനിതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതിൻ്റെ പഠനങ്ങൾ നടക്കുന്നുണ്ട് ലോകത്ത് പലയിടത്തുമായിട്ട്, അതിൻ്റെ പഠനം നടക്കുന്നുണ്ട്. ഭാവിയിൽ ഒരു മരുന്ന് കണ്ടുപിടിക്കും, അല്ലാതെ ഇതുവരേക്കും അങ്ങനെ മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വ്യാജ വൈദ്യന്മാരുടെ ഒന്നും പുറകെ ആരും പോകേ. അടുത്തത് എന്താന്ന് വെച്ചാൽ, ഈ ചൂടുവെള്ളം കുടിച്ച് തൊണ്ട നന്നായിട്ട്, ഇടയ്ക്കിടെ ചൂടുവെള്ളം കുടിച്ച് തൊണ്ട നന്നായിട്ട് നനച്ചാൽ ഈ കൊറോണ വരില്ല എന്ന് പറയുന്നുണ്ട്. ഈ ചൂടുവെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, അത് കുടിക്കേണ്ട എന്ന് പറയുന്നില്ല. അത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അത് കുടിച്ചാൽ കൊറോണ വരില്ല എന്നുള്ള കാര്യം അത് തെറ്റായ കാര്യമാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കുട്ടികളാണ്, നമ്മൾ ഈ ഇതിനൊന്നും പോരുത്. ഈ വ്യാജ ഇത് വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ ഒന്നും പിന്നാലെ നമ്മൾ പോരുത്. നമുക്ക് നല്ല അറിവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ആരോഗ്യ വകുപ്പ്, ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി, കളക്ടർ ഇവരൊക്കെ പറയുന്ന പോലെ നമ്മൾ ചെയ്യണം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, പൊതുവായ സ്ഥലത്ത് പോവാതിരിക്കുക, വീട്ടിൽ തന്നെ ഇരിക്കണം, നന്നായിട്ട് കൈ കഴുകണം, പിന്നെ വലിയ ആളുകൾ, ആൾക്കൂട്ടമുള്ളവർ പാർട്ടിക്കൊന്നും പോകാതിരിക്കുക. പാർട്ടിക്ക് ഞാനും അഥവാ നമുക്ക് പോകേണ്ടി വന്നാൽ വീട്ടിൽ വന്നിട്ട് നന്നായിട്ട് കൈ കഴുകുക. അത് എപ്പോഴും പോകാതിരിക്കുന്നതാണ് നല്ലത്, വീട്ടിൽ തന്നെ ഇരിക്കണം. എന്നിട്ടും നിർഭാഗ്യവശം കൊറോണ വരാന്നുണ്ടെങ്കിൽ നമ്മുടെ അവരെ ആരോഗ്യ വകുപ്പിനെ വിളിക്കണം, എന്നിട്ട് അവർ തരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. ഇപ്പോൾ കൊറോണ കാലത്ത് കൈ കഴുകേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം ഇതിൻ്റെ താഴെ ഞങ്ങൾ ഇട്ട് തരാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അധികം വൈകാതെ വരും. അതുവരെ എല്ലാവർക്കും